ജാതി കുമ്മി പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ശ്രീ ശങ്കരാചാര്യസ്വാമി മുന്നം കാശിയിൽ വെച്ചു കുളി കഴിഞ്ഞു ഈശനെ കാണുവാൻ പോയപ്പോഴുണ്ടായ പേശലിതു കേൾക്ക യോഗപ്പെണ്ണ് അതു മോശത്തരം തീർക്കും ജ്ഞാനപ്പെണ്ണ്. തിങ്കൾ തലയൻ പറയുമാ ശങ്കരിയന്നു പറച്ചിയുമാ ശങ്കരാചാര്യർ വരുന്ന വഴി മധ്യേ ശങ്കയെന്നെ നിന്നു യോഗപ്പെണ്ണ് തെല്ലൊരംഗമുണ്ടായപ്പോൾ ജ്ഞാനപ്പെണ്ണ്. കെട്ടിയ പെണ്ണുമായി മാർഗമധ്യം മുട്ടിച്ചിടാതെ വഴി മാറടാ കട്ടിയിലിങ്ങനെ ആചാര്യ സ്വാമികൾ തട്ടിക്കേറിയല്ലോ യോഗപ്പെണ്ണ് നാടൻ മട്ടിതല്ലോ ഇന്നും ജ്ഞാനപ്പെണ്ണ് നാടൻ മട്ടിതല്ലോ ഇന്നും ജ്ഞാനപ്പെണ്ണ്. ആട്ടിയ നേരത്തു ചണ്ടാളൻ മട്ടൊന്നു മാറി മുഖം കറുത്തു പെട്ടെന്നു ചൊല്ലി ഞാൻ കാര്യം ഗ്രഹിയാതെ വിട്ടൊഴുകില്ലടോ യോഗപ്പെണ്ണ് ഇതു മുട്ടാളത്തമല്ലേ ജ്ഞാനപ്പെണ്ണ് ഇതു മുട്ടാളത്തമല്ലേ ജ്ഞാനപ്പെണ്ണ്. ജാതിഹീനൻ നീ പറയനല്ലോ ജാതിയിൽ മുൻപൻ ഞാൻ ബ്രാഹ്മണനും ഓതിയാലപ്പോൾ നീയോടണ്ടേ മാറണ്ടേ നീതി കൈകൂപ്പണ്ടേ യോഗപ്പെണ്ണ് നിന്റെ ഖ്യാതിക്കതു കൊള്ളാം ജ്ഞാനപ്പെണ്ണ്. എല്ലാവരും നമ്മൾ മാനുഷന്മാർ അല്ലാതെ മാടും മരവുമല്ല വല്ലായ്മ പൊക്കുക ശാസ്ത്രീയമാം ജാതി ചൊല്ലാം മനുഷ്യത്വം യോഗപ്പെണ്ണെ ഒരു നല്ല ജാതിയതു ജ്ഞാനപ്പെണ്ണെ ഒരു നല്ല ജാതിയതു ജ്ഞാനപ്പെണ്ണെ. ഞാൻ മനുജാതനാണെന്നാകിലും ബ്രാഹ്മണനല്ലയോ ചണ്ടാള നിന്മതം പോലെ വഴിയെ നടക്കാമോ കമ്മതി ചൊല്ലാമോ യോഗപ്പെണ്ണെ അതഹമ്മതിയല്ലയോ ജ്ഞാനപ്പെണ്ണെ. ബ്രാഹ്മണനിഷ്ഠയെ നിറ്റുണ്ടെങ്കിൽ ബ്രാഹ്മണനല്ലേ ഞാൻ ചണ്ടാളൻ തെമ്മാടിയെപ്പോലെ വാടാ പോടാ എന്നു ചുമ്മാതുരയ്ക്കല്ലേ യോഗപ്പെണ്ണ് അതും സമ്മാനമാണെന്നോ ജ്ഞാനപ്പെണ്ണ് അതും സമ്മാനമാണെന്നോ ജ്ഞാനപ്പെണ്ണ്. ദ്വിജനല്ലേ ഞാൻ എന്നെ എന്തുകൊണ്ടും ഭജനം ചെയ്യേണ്ടതു ധർമ്മമല്ലേ വിജനമാണെന്നോർത്തിട്ടെന്തും പറയാമോ സുജനദ്വേഷം നന്നോ യോഗപ്പെണ്ണ് നിങ്ങൾ കുജനങ്ങളാണല്ലോ ജ്ഞാനപ്പെണ്ണ് നിങ്ങൾ കുജനങ്ങളാണല്ലോ ജ്ഞാനപ്പെണ്ണ്. രണ്ടു ജന്മത്താൽ ദ്വിജനങ്ങുന്ന രണ്ടല്ല ഞാൻ നൂറുകോടി ജനാം
ഇണ്ടലല്ലേ ജനി സാവിത്രി പെറ്റോർക്കു തീണ്ടലില്ല പിന്നെ യോഗപ്പെണ്ണെ നമ്മൾ രണ്ടുപേരും ദ്വിജർ ജ്ഞാനപ്പെണ്ണെ നല്ല പറയൻ നീ ഞാനിയല്ലോ ഇല്ലെനിക്കൊട്ടും അസൂയ നീ വല്ല മഹീസുരജാതികളും കേട്ടാൽ തല്ലുമല്ലോ നിന്നെ യോഗപ്പെണ്ണെ പക്ഷേ കൊല്ലുകയും ചെയ്യും ജ്ഞാനപ്പെണ്ണെ തമ്പുരാനജ്ഞാനരൂപങ്ങളാം കൊമ്പുകളില്ലെങ്കിലിപ്പറയൻ എംപരമാർത്ഥമഖിലമോദാം അനുകമ്പയ കേൾക്കുക യോഗപ്പെണ്ണെ നാട്ടിൻ കമ്പങ്ങൾ തീർക്കുക ജ്ഞാനപ്പെണ്ണെ നാട്ടിൻ കമ്പങ്ങൾ തീർക്കുക ജ്ഞാനപ്പെണ്ണെ ഇക്കാണും ലോകങ്ങൾ ഈശ്വരൻ്റെ മക്കളാണെല്ലാം ഒരു ജാതി നീക്കി നിറുത്താമോ സമസൃഷ്ടിയെ ദൈവം നോക്കിയിരിപ്പില്ലേ യോഗപ്പെണ്ണെ തീണ്ടൽ ധിക്കാരമല്ലയോ ജ്ഞാനപ്പെണ്ണെ തീണ്ടൽ ധിക്കാരമല്ലയോ ജ്ഞാനപ്പെണ്ണെ ഗാത്രത്തിനോ തീണ്ടലാത്മാവിനോ ഇത്ര നിഷ്കാരുണ്യമൊന്നു നോക്കാം ഗാത്രം ഗാത്രത്തിനെ തീണ്ടുമെന്നോതുന്നതെത്രയും അജ്ഞാനം യോഗപ്പെണ്ണെ ബഹുചിത്രം ചിത്രം ചിത്രം ജ്ഞാനപ്പെണ്ണെ ബഹുചിത്രം ചിത്രം ചിത്രം ജ്ഞാനപ്പെണ്ണെ അന്നമയത്തിങ്കൽ നിന്നിട്ടല്ലേ അന്നമയമൊക്കെയുണ്ടായത് പിന്നെ അവ തമ്മിലെന്താണു വ്യത്യാസം നന്നു നന്നജ്ഞാനം യോഗപ്പെണ്ണെ ശുദ്ധമന്നത്തമല്ലയോ ജ്ഞാനപ്പെണ്ണെ ശുദ്ധമന്നത്തമല്ലയോ ജ്ഞാനപ്പെണ്ണെ മലമൂത്രമുള്ളതു കൊണ്ടു ദൂരെ വിലക്കി നിറുത്താം ചില ജനത്തെ മലമൂത്രമില്ലാത്ത ഗാത്രങ്ങളി ഭൂമി വലയത്തിലില്ലല്ലോ യോഗപ്പെണ്ണെ പിന്നെ ഫലമുണ്ടോ തീണ്ടലാൽ ജ്ഞാനപ്പെണ്ണെ പിന്നെ ഫലമുണ്ടോ തീണ്ടലാൽ ജ്ഞാനപ്പെണ്ണെ തെളിയാത്ത വസ്ത്രമുടുത്തു ഗാത്രേ ചെളിയുള്ളവരെ അകറ്റും പോലെ കുളിയും കുറിയുമേഴുന്ന ജനത്തെയും വിളി കാണിച്ചിടല്ലേ യോഗപ്പെണ്ണെ എത്ര പൊളിയാണീ അജ്ഞാനം ജ്ഞാനപ്പെണ്ണെ എത്ര പൊളിയാണീ അജ്ഞാനം ജ്ഞാനപ്പെണ്ണെ ഭൂത തന്മാത്രകൾ കൊണ്ടു തന്നെ ജാതങ്ങളാകും ശരീരങ്ങളിൽ ഏതിനെ അട്ടണം ഏതാട്ടുകൊള്ളണം ചേതസ്സിലോർക്കുക യോഗപ്പെണ്ണെ എന്നാൽ വാതുകളില്ലല്ലോ ജ്ഞാനപ്പെണ്ണെ സ്വർണത്തകിടൊന്നുലയിലൂടി ഖണ്ഡിച്ചു ഖണ്ഡശതങ്ങളാക്കി വർണ്ണങ്ങൾ ചോദിക്കും പോലെ മനുജാത വർണ്ണങ്ങളൊക്കെയും യോഗപ്പെണ്ണ് ഭേദം വർണ്ണിക്കൂ അജ്ഞന്മാർ ജ്ഞാനപ്പെണ്ണ് ഭേദം വർണ്ണിക്കൂ അജ്ഞന്മാർ ജ്ഞാനപ്പെണ്ണ് ജ്ഞാനം കൊണ്ടല്ലാത്ത ബ്രാഹ്മണത്വം മാനവന്മാർക്കു ലഭിക്കയില്ല ജ്ഞാനിക്കു ജാതിയും തീണ്ടലുമില്ലല്ലോ ആനന്ദമേയുള്ളൂ യോഗത്തിൽ.
പെണ്ണെ ബ്രഹ്മധ്യാനം തന്നെയുള്ളു ജ്ഞാന പെണ്ണെ ബ്രഹ്മധ്യാനം തന്നെയുള്ളു ജ്ഞാന പെണ്ണെ ബ്രാഹ്മണൻ ദേഹമാണെന്നാകുമ്പോൾ അമ്മാനവന്മാരെ സംസ്കരിച്ചാൽ ബ്രഹ്മഹത്യാ പാപം ചേരേണമെന്നിപ്പോൾ സമ്മതിച്ചിടടോ യോഗ പെണ്ണെ ഇതു വന്മായമല്ലയോ ജ്ഞാന പെണ്ണെ ഇതു വന്മായമല്ലയോ ജ്ഞാന പെണ്ണെ ഉടലാണു ബ്രാഹ്മണനെന്നു വന്നാൽ ചുടലയിൽ വയ്ക്കുമ്പോൾ പാപികളാം ഉടലല്ല ബ്രാഹ്മണൻ ആത്മാവാണെങ്കിലോ എടയില്ലാതിണ്ടുവാൻ യോഗ പെണ്ണെ ശുദ്ധമടയത്തം ചൊല്ലാതെ ജ്ഞാന പെണ്ണെ ശുദ്ധമടയത്തം ചൊല്ലാതെ ജ്ഞാന പെണ്ണെ ചൈതന്യത്തിങ്കൽ നിന്നുണ്ടാകും ചൈതന്യങ്ങൾ കൊണ്ടോ തീണ്ടലുള്ളു നൈതൽ സത്യം തീണ്ടലാകുന്നോരജ്ഞാനം പെയ്തല്ലോ നാടൊക്കെ യോഗ പെണ്ണെ എന്തു കൈതവമാണിതു ജ്ഞാന പെണ്ണെ എന്തു കൈതവമാണിതു ജ്ഞാന പെണ്ണെ സുജനമായുള്ള നിഷാദൻ പോലും യജമാനനാണവൻ ബ്രാഹ്മണനും യതിയാം പറയന് യാഗം കഴിപ്പിപ്പാൻ ശ്രുതിയിൽ പറയുന്നു യോഗ പെണ്ണെ സ്വന്തം കൃതിയല്ലിച്ചൊൽവതു ജ്ഞാന പെണ്ണെ ആക്ഷേപിച്ചാട്ടല്ലേ മറ്റൊരാളെ സാക്ഷിയല്ലോ ദൈവം സർവത്തിനും സൂക്ഷിച്ചു ശക്തിയാണെല്ലാത്തിലുമെന്ന ലക്ഷ്യത്തെ പാരടി യോഗ പെണ്ണെ തവമോക്ഷവും സിദ്ധിക്കും ജ്ഞാന പെണ്ണെ തവമോക്ഷവും സിദ്ധിക്കും ജ്ഞാന പെണ്ണെ അന്നമയത്തിൽ നിന്നന്നമയം വന്നിതു ചൈതന്യാൽ ചൈതന്യം എന്നകതാരിലുറച്ചു നീ അജ്ഞാനക്കന്നീനെ ഓടിക്ക യോഗ പെണ്ണെ അപ്പോൾ വന്നുകൂടും ഗുണം ജ്ഞാന പെണ്ണെ അപ്പോൾ വന്നുകൂടും ഗുണം ജ്ഞാന പെണ്ണെ ആകാശവാടാവിളക്കു സൂര്യൻ പാകാരിലോകനദീ ജലത്തിൽ ആകാശഗംഗയിൽ അല്പസരസിലും സ്വാകാരം കാട്ടുന്നു യോഗ പെണ്ണെ ഭേദമേകാതിരിക്കുന്നു ജ്ഞാന പെണ്ണെ ഭേദമേകാതിരിക്കുന്നു ജ്ഞാന പെണ്ണെ സുരപ്പൊയ്കയിൽ ചണ്ടാളൻ്റെ കാസാരത്തിങ്കലും ഒന്നുപോലെ വാസരനായക ബിംബമനുവേലംഭാസുരമാകുന്നു യോഗ പെണ്ണെ ഭേദവാസനയില്ലതിൽ ജ്ഞാന പെണ്ണെ ഭേദവാസനയില്ലതിൽ ജ്ഞാന പെണ്ണെ പൊൻകുടത്തണ്ണിയിലപ്രകാരം മൺകുടവാരി ഉദരത്തിലും പങ്കജബാന്ധവ ബിംബമുദിക്കുന്നു തിങ്കളും കാണുന്നു യോഗ പെണ്ണെ ഖേദമങ്കുരിക്കുന്നില്ല ജ്ഞാന പെണ്ണെ ഖേദമങ്കുരിക്കുന്നില്ല ജ്ഞാന പെണ്ണെ ആവിധമല്ലോ പരമാത്മാ ആവിർഭവിക്കുന്നു ദേഹങ്ങളിൽ ആവിലാസങ്ങൾ കുതിണ്ടിക്കുളിയില്ല ആവിലമില്ലല്ലോ യോഗ പെണ്ണെ ഭേദഭാവന തള്ളടി ജ്ഞാന പെണ്ണെ ഭേദഭാവന തള്ളടി ജ്ഞാന പെണ്ണെ
ചഞ്ചലിക്കാൻ ഞാൻ പറക്കൂളത്തിൽ തഞ്ചി ഫലിക്കും തരണി ബിംബം കാഞ്ചനവാപിയിലോളമിളകിയാൽ കിഞ്ചന കാണുമോ യോഗ പെണ്ണെ ശൃണു വഞ്ചനയല്ലോ ഞാന പെണ്ണെ ശൃണു വഞ്ചനയല്ലോ ഞാന പെണ്ണെ മതമില്ല പറയൻ്റെ മാനസത്തെ സദനമാക്കിയിടുന്നു സച്ചിന്മയൻ മതമുള്ള വിപ്രൻ്റെ ഹൃദയത്തിൽ ഈശ്വരൻ വദനം കാണിക്കുമോ യോഗ പെണ്ണെ എത്ര കഥനമാണ് അജ്ഞാനം ജ്ഞാന പെണ്ണെ എത്ര കഥനമാണ് അജ്ഞാനം ജ്ഞാന പെണ്ണെ പരമാർത്ഥമുള്ളിലറിഞ്ഞിടുമ്പോൾ ഒരുവനെ ആട്ടിയകറ്റേണമോ പരമാത്മശാഖകൾ വിപ്രാദികളാകും നരജാലം ഒരു ജാതി യോഗ പെണ്ണെ അപ്പോൾ നിലയങ്ങൾ നിലനിന്നു ഞാന പെണ്ണെ അപ്പോൾ നിലയങ്ങൾ നിലനിന്നു ഞാന പെണ്ണെ പരമേഷ്ടി തൊട്ടു പിപീലി കാന്തം പരബുദ്ധി എന്നേ കരുതുന്നവൻ ഒരു വിപ്രനായാലും ചണ്ടാളനായാലും ഗുരുവാണെനിക്കവൻ യോഗ പെണ്ണെ ലോകഗുരുവായതുമവൻ ജ്ഞാന പെണ്ണെ ലോകഗുരുവായതുമവൻ ജ്ഞാന പെണ്ണെ ദേഹാദി വസ്തുക്കൾ ഞാനല്ല ഹാഹാ ഞാൻ ആത്മാവാണെന്നോർപ്പവൻ ഒരു വിപ്രനായാലും ചണ്ടാളനായാലും ഗുരുവാണെനിക്കവൻ യോഗ പെണ്ണെ ലോകഗുരുവായതുമവൻ ജ്ഞാന പെണ്ണെ പാർത്തലമൊക്കെ ത്രിഗുണമയം പാർത്തുചരിക്കുന്ന ധീരധീരൻ ഉത്തമൻ ബ്രഹ്മഹത്താരാകിലുമെൻ്റെ തീർത്ഥനാണ് അദ്ദേഹം യോഗ പെണ്ണെ ലോകമിത്രവും അദ്ദേഹം ജ്ഞാന പെണ്ണെ ലോകമിത്രവും അദ്ദേഹം ജ്ഞാന പെണ്ണെ ആശകളൊക്കെ നശിക്കുമെന്നും ആശക്തി മാത്രം നശിക്കില്ലെന്നും ആശയത്തിൽ കണ്ട സത്തമനെന്നൂടെ ആശാനറിക നീ യോഗ പെണ്ണെ ലോകദേശികനുമവൻ ജ്ഞാന പെണ്ണെ ലോകദേശികനുമവൻ ജ്ഞാന പെണ്ണെ ധ്യാനമാമൂഞ്ഞാൽ പടി നടുവിൽ മാനസത്തത്തയെ വച്ചു കൊണ്ട് ആനന്ദക്കാറ്റിലണഞ്ഞു സുഖിക്കുന്ന മാനവനൻ ഗുരു യോഗ പെണ്ണെ ബഹുമാനനീയനവൻ ജ്ഞാന പെണ്ണെ ബഹുമാനനീയനവൻ ജ്ഞാന പെണ്ണെ കായമാം കപ്പൽ സമാധിയാകും പായകുളത്തെ ഭയപ്പെടാതെ ക്കരയ്ക്കു വിടുന്നവൻ മൽഗുരുവായ സദാനന്ദൻ യോഗ പെണ്ണെ തെല്ലും മായമില്ല അതിൽ ജ്ഞാന പെണ്ണെ തെല്ലും മായമില്ല അതിൽ ജ്ഞാന പെണ്ണെ ആർത്തിക്കാത്തുതിഭവക്കടലിൽ മൂർത്തിയാം കപ്പൽ മറിയും മുമ്പേ പാർത്തിടാതാനന്ദദീപമാടം കണ്ട കീർത്തിമാനൻ ഗുരുയോഗ പെണ്ണെ ഇഷ്ടപൂർത്തിയേകുമവൻ ജ്ഞാന പെണ്ണെ ഇഷ്ടപൂർത്തിയേകും അവൻ ജ്ഞാന പെണ്ണെ ഭോഗക്കടലും കടന്നു ചെന്നു രാഗാതിരാക്ഷസന്മാരെ കൊന്നു യോഗമണിയറ തന്നിലേഴും മഹാഭാഗനൻ ദേശികൻ യോഗ പെണ്ണേ
ഏതു ഭാഗത്തിലായിക്കോട്ടെ ഞാനപ്പെണ്ണെ, ചണ്ഡപ്രപഞ്ചക്കുഴിയിൽ നിന്നു കുണ്ടലി എന്ന കയറിൽ കൂടി എണ്ണം പറഞ്ഞുള്ള യോഗ വീടെത്തുന്ന പുണ്യവാനൻ ഗുരു യോഗപ്പെണ്ണ്. ഏതു വർണ്ണമായാലെന്തു ഞാനപ്പെണ്ണ്, ഏതു വർണ്ണമായാലെന്തു ഞാനപ്പെണ്ണെ. വെള്ള വിചാരപ്പടങ്ങളിട്ടു ഉള്ളകമൊക്കെ വിധാനിച്ചെങ്കിൽ വള്ളുവനായാലും വെള്ളാളനായാലും കൊള്ളാമെനിക്കവൻ യോഗപ്പെണ്ണെ. ശുദ്ധമുള്ളാടനാകട്ടെ ഞാനപ്പെണ്ണെ. സാവധാനം യോഗക്കട്ടിലിന്മേൽ വാവ വൈപ്പിച്ചു മനക്കുട്ടിയെ, പാവയെപ്പോലെ പരുങ്ങാതിരിക്കുന്ന പാവനൻ ഗുരു യോഗപ്പെണ്ണെ. ജാതി ചോവനായാലെന്തു ഞാനപ്പെണ്ണെ, ജാതി ചോവനായാലെന്തു ഞാനപ്പെണ്ണെ. ആലോലത്തൂനിലാവമ്പിളിയും കോലാഹലങ്ങളും കണ്ടും കേട്ടും മേലക്കം നോക്കി മനം ലയിപ്പിക്കുന്ന വാലനുമെൻ ഗുരു യോഗപ്പെണ്ണെ. പക്ഷേ വേലനായാലെന്തു ഞാനപ്പെണ്ണെ, പക്ഷേ വേലനായാലെന്തു ഞാനപ്പെണ്ണെ. ചാടിച്ചരിക്കും മനക്കുഞ്ഞിനെ കൂടിച്ചു യോഗമണിമെത്തമെ, പാടിയുറക്കുന്ന പണ്ഡിതനൻ ഗുരു ആടലകന്നവൻ യോഗപ്പെണ്ണെ. മലവേടനായാലെന്തു ഞാനപ്പെണ്ണെ, മലവേടനായാലെന്തു ഞാനപ്പെണ്ണെ. സത്യമെന്നുള്ള ലിപിദ്വയത്തെ കൃത്യമായിട്ടോർത്തുപോരുന്നവൻ ഉത്തമനാണു മമ ഗുരുനാഥനാ. സത്തമനുമവൻ യോഗപ്പെണ്ണെ, ഒരു മേത്തനായാലെന്തു ഞാനപ്പെണ്ണെ, ഒരു മേത്തനായാലെന്തു ഞാനപ്പെണ്ണെ. പ്രാണങ്ങൾ നിന്നു മനം ലയിച്ചു കാണുവാനുള്ള കഥകൾ കണ്ടു, തൂണുപോലൽപ്പം ചരിക്കാതിരിക്കുന്നോനാണു മമ ഗുരു യോഗപ്പെണ്ണെ. അവൻ പാണനായാലെന്തു ഞാനപ്പെണ്ണെ, അവൻ പാണനായാലെന്തു ഞാനപ്പെണ്ണെ. കായത്തിലുള്ള പരാശക്തിയെ കാലത്തെ കണ്ടു കണ്ടാനന്ദിപ്പോം, നായരായാലെന്ത് തീയനായാലെന്ത് മായമല്ലൻ ഗുരു യോഗപ്പെണ്ണെ. ഒരമേയനാണ് അദ്ദേഹം ഞാനപ്പെണ്ണെ, ഒരമേയനാണ് അദ്ദേഹം ഞാനപ്പെണ്ണെ. ആട്ടാതെ ലോകത്തെ അന്തികത്തിൽ കൂട്ടിയണച്ചുപദേശിക്കുന്നോ, ഒരു വിപ്രനായാലും ചണ്ടാളനായാലും ഗുരുവാണെനിക്കവൻ യോഗപ്പെണ്ണെ. ലോകഗുരുവായതുമവൻ ഞാനപ്പെണ്ണെ, ലോകഗുരുവായതുമവൻ ജ്ഞാനപ്പെണ്ണെ. ഹീനരെന്നോതി സമസൃഷ്ടിയിൽ മാനസഖേദമുളവാക്കാത്തോൻ, ഒരു വിപ്രനായാലും ചണ്ടാളനായാലും ഗുരുവാണിനിക്കവൻ യോഗപ്പെണ്ണെ. ലോകഗുരുവായതുമവൻ ജ്ഞാനപ്പെണ്ണെ, ലോകഗുരുവായതുമവൻ ജ്ഞാനപ്പെണ്ണെ, ലോകഗുരുവായതുമവൻ ജ്ഞാനപ്പെണ്ണെ. Thank you.
ഇപ്പറഞ്ഞുള്ള പെരുമ്പറയൻ മുപ്പുര വൈരിയാണെന്നറിഞ്ഞു തൽപദം വന്ദിച്ചു ശങ്കരാചാര്യരും മാപ്പപേക്ഷിച്ചല്ലോ യോഗപ്പെണ്ണെ ലോകമുപ്പരോടന്നേരം ജ്ഞാനപ്പെണ്ണേ തണ്ടലർ സായക വൈരിയുമാ കണ്ടതു നാൾ മുതൽ സ്വാമി പാദം തീണ്ടൽ അജ്ഞാനമെന്നോതിട്ടുമാളുകൾ ഉണ്ടോ നിറുത്തുന്നു യോഗപ്പെണ്ണെ എന്തുകൊണ്ടാ മണ്ടിയതു ജ്ഞാനപ്പെണ്ണെ എന്തുകൊണ്ടാ മണ്ടിയതു ജ്ഞാനപ്പെണ്ണെ മല്ലായുധാരിക്കും ആചാര്യർക്കും സല്ലാപമുണ്ടായ വാസ്തവത്തെ എല്ലാരും കാണുവാൻ ആചാര്യ സ്വാമികൾ ചൊല്ലിയതാണിതു യോഗപ്പെണ്ണെ എൻ്റെ ചൊല്ലാണെന്നോർക്കല്ലേ ജ്ഞാനപ്പെണ്ണേ മാന്യന്മാരായ മഹാത്മാക്കളെ ഉന്നത സ്ഥാനത്തിരിക്കുന്നോരെ എന്നുടെ താഴ്മയായുള്ളോരപേക്ഷയും ഒന്നു കെട്ടിടണം യോഗപ്പെണ്ണെ എന്നിൽ നന്ദി കാട്ടിടണം ജ്ഞാനപ്പെണ്ണെ എന്നിൽ നന്ദി കാട്ടിടണം ജ്ഞാനപ്പെണ്ണെ സ്മൃത്യാദികളിലും തീണ്ടിച്ചട്ടം അത്യാഭിമാമൂനിമാരൊത്തില്ല അത്യാപത്തിന്നിതു മലയാള രാജ്യത്തിലെത്തിയല്ലോ കഷ്ടം യോഗപ്പെണ്ണ് തമ്മിൽ കൂത്തുപിടിപ്പിക്കാൻ ജ്ഞാനപ്പെണ്ണ് തമ്മിൽ കൂത്തുപിടിപ്പിക്കാൻ ജ്ഞാനപ്പെണ്ണ് മലയാള രാജ്യത്തെ ഹിന്ദുക്കളിൽ പലയാളുകളും ഇസാധുക്കളെ വിലയാളുകളാക്കി വഴിയിൽ നടക്കുമ്പോൾ വിലക്കി അകറ്റുന്നു യോഗപ്പെണ്ണ് എന്തു കൊലക്കുടുക്കാണിതു ജ്ഞാനപ്പെണ്ണേ പാണ്ഡിരാജ്യത്തിലൊരിടത്തും തിണ്ടിക്കൂളി എന്ന ചട്ടമില്ല രണ്ടു മാസം ഞാൻ നടന്നാരുമെന്നോടു ശണ്ഠയ്ക്കു വന്നില്ല യോഗപ്പെണ്ണ് സുഖമുണ്ടെനിക്കാ നാട്ടിൽ ജ്ഞാനപ്പെണ്ണെ സുഖമുണ്ടെനിക്കാ നാട്ടിൽ ജ്ഞാനപ്പെണ്ണെ കർണാടകത്തിലും തീണ്ടാട്ടലാം കർണകഠോര നിനാദമില്ല വർണ്ണങ്ങൾ നാലുണ്ടുവെങ്കിലും അജ്ഞാനം നിർണയിച്ചില്ലല്ലോ യോഗപ്പെണ്ണെ എത്ര സ്വർണരാജ്യമതു ജ്ഞാനപ്പെണ്ണെ ഹിന്ദുസ്ഥാനത്തെ അധിവസിക്കും ഹിന്ദുക്കളൊക്കെ ഒരുപോലെ എന്തൊരു കഷ്ടം മലയാളത്തിൽ മാത്രമെന്തിയല്ലോ ഇതു യോഗപ്പെണ്ണെ ബഹുകുന്തമല്ലേ ഇതു ജ്ഞാനപ്പെണ്ണെ ബഹുകുന്തമല്ലേ ഇതു ജ്ഞാനപ്പെണ്ണെ തിട്ടം മറാട്ടയിൽ ചെന്നാലും ആട്ടുകൊള്ളേണ്ട നാമോടേണ്ട പൊട്ടും പുടവയും ചാർത്തി നടന്നിടാം നാട്ടാർ പിണങ്ങില്ല യോഗപ്പെണ്ണെ നല്ല കൂട്ടുകെട്ടും കിട്ടും ജ്ഞാനപ്പെണ്ണെ നല്ല കൂട്ടുകെട്ടും കിട്ടും ജ്ഞാനപ്പെണ്ണെ തുളുനാട്ടാരെമ്പ്രാന്മാരിവിടെ വന്നാൽ വിളികാട്ടി നടക്കുന്നു വഴിമാറ്റുന്നു
തുളുനാട്ടിലുണ്ടോ എത്തിണ്ടലെന്തിന്നിവൻ വെളിപാടുണ്ടാകുന്നു യോഗപ്പെണ്ണ് എന്തു പൊളിയാണി പറയുന്നു ഞാനപ്പെണ്ണ് എന്തു പൊളിയാണി പറയുന്നു ഞാനപ്പെണ്ണേ ജപ്പാനിലെങ്ങാനും തീണ്ടലുണ്ടോ യപ്പാണത്തുണ്ടോ സിലോണിലുണ്ടോ ഇപ്പാരിലെങ്ങും ഇതുപോലെ അജ്ഞാനം കേൾപ്പാനേ ഇല്ലല്ലോ യോഗപ്പെണ്ണേ എന്തുകോ പ്രായമാണിതു ഞാനപ്പെണ്ണേ എന്തുകോ പ്രായമാണിതു ഞാനപ്പെണ്ണേ ഇറ്റിറ്റു വീഴുന്ന കണ്ണുനീരോടെ ഇറ്റലി രാജ്യത്തുമോടേണ്ട കുറ്റങ്ങൾ കേൾക്കേണ്ട കുറിമുണ്ടുടുക്കേണ്ട ചിറ്റക്കാരാണൊക്കെ യോഗപ്പെണ്ണെ ജാതി മാറ്റങ്ങളെ ഇല്ല ഞാനപ്പെണ്ണെ ജാതി മാറ്റങ്ങളെ ഇല്ല ഞാനപ്പെണ്ണെ ലണ്ടൻ പരിഷ്കൃത രാജ്യമല്ലേ ഉണ്ടോ അവിടെ ഇത്തിണ്ടാട്ടം കണ്ടവർ ഹിന്ദു വകുപ്പിൽ അനേകം പേരുണ്ടല്ലോ സാക്ഷിക്കൂ യോഗപ്പെണ്ണെ തീണ്ടൽ കണ്ടകമാണല്ലോ ഞാനപ്പെണ്ണെ തീണ്ടൽ കണ്ടകമാണല്ലോ ഞാനപ്പെണ്ണെ മലയാള രാജ്യത്തിലല്ലാതെ ഉലകിങ്കലെങ്ങുമിത്തിണ്ടലില്ല തലയാളികളായ ഹിന്ദു മഹാജനം നിലപ്പിക്കണമിതു യോഗപ്പെണ്ണെ ധർമ്മം തലപൊക്കട്ടെ വേഗം ഞാനപ്പെണ്ണെ ധർമ്മം തലപൊക്കട്ടെ വേഗം ഞാനപ്പെണ്ണെ ഈറനുടുത്ത തണുപ്പുമൂലം ഈറ പിടിച്ചു നിലം തോടാതെ മാറടാ പോടാ എന്നോതി മഹാജനം ചീറുന്നു നിത്യവും യോഗപ്പെണ്ണെ ബോധം മാറുന്നു ചിത്തത്തിൽ ഞാനപ്പെണ്ണേ വഴിക്കുളം തീണ്ടി എന്നോതി മന്ദം വഴക്കടിക്കുന്നു ചില ജനങ്ങൾ കിഴിപ്പണം വാങ്ങിച്ചു പുണ്യാഹം ചെയ്യിച്ചു കിഴിക്കുന്നു സാധുവേ യോഗപ്പെണ്ണ് ഏറ്റം പഴിക്കുന്ന ഹോ കഷ്ടം ഞാനപ്പെണ്ണ് ഏറ്റം പഴിക്കുന്ന ഹോ കഷ്ടം ഞാനപ്പെണ്ണേ ചണ്ടാളന്മാരെ പുലയരെയും കണ്ണാലെ കണ്ടാൽ കുളി കഴിയും ഉണ്ണാനുറക്കില്ല തരമുണ്ടെങ്കിൽ ഒന്നു പുണ്യാഹവും ചെയ്യും യോഗപ്പെണ്ണെ എന്തു പുണ്യം അതുകൊണ്ടു ഞാനപ്പെണ്ണെ എന്തു പുണ്യം അതുകൊണ്ടു ഞാനപ്പെണ്ണെ ശങ്കരക്ഷേത്രേ ഗമിക്കും നേരം ശങ്കരജാതിയെ കണ്ണിൽ കണ്ടാൽ കിങ്കരന്മാരെ കൊണ്ടാട്ടിയോടിക്കുന്നു സങ്കടം ചേർക്കുന്നു യോഗപ്പെണ്ണെ എന്തു പങ്കപ്പാടാണിതു ഞാനപ്പെണ്ണെ പട്ടണത്തിങ്കൽ വളരെ ഭേദം നാട്ടുംപുറത്തിൽ നടക്കാൻ മേല ആട്ടുന്നു തല്ലുന്നു പുത്തൻ വാങ്ങിക്കുന്നു നട്ടം തിരിക്കുന്നു യോഗപ്പെണ്ണെ അതു കേട്ടാൽ കരഞ്ഞു പോം ഞാനപ്പെണ്ണെ അതു കേട്ടാൽ കരഞ്ഞു പോം ഞാനപ്പെണ്ണെ കടക്കാൻ വിരോധിച്ച വഴിയെന്നുള്ളിൽ കടക്കാതെ സാധുക്കളകപ്പെടുമ്പോൾ ഇടിത്തീ വരും പോലെ ചില കൂട്ടരോടി വന്നിടിക്കുന്നു പിടിക്കുന്നു യോഗപ്പെണ്ണെ പണം കൊടുക്കുന്നു നടക്കുന്നു ഞാനപ്പെണ്ണേ
കൊമ്പണം കയ്യിലിരിക്കുന്നതും ചെമ്പുകാശെന്നു പറഞ്ഞില്ലെങ്കിൽ വമ്പേറിടും ചില നായന്മാരെ കൂടി അമ്പോ വിറപ്പിക്കും യോഗപ്പെണ്ണെ നമ്മെ പമ്പരം പാടിക്കും ജ്ഞാനപ്പെണ്ണെ നമ്മെ പമ്പരം പാടിക്കും ജ്ഞാനപ്പെണ്ണെ നല്ലറിവച്ചു നാമുണ്ടെന്നാലും ചൊല്ലരുതായതൊരുത്തരോടും കല്ലരിയെന്നു പറഞ്ഞാൽ വഴക്കില്ല നല്ല രീതി യോഗപ്പെണ്ണെ മേലിൽ ചൊല്ലരുതീവിധം ജ്ഞാനപ്പെണ്ണെ മേലിൽ ചൊല്ലരുതീവിധം ജ്ഞാനപ്പെണ്ണെ കാഷ്ടം പുജിച്ചു നടന്നിരുന്ന പട്ടിക്കു ചാരേ നടന്നു കൊള്ളാം കഷ്ടം മനുഷ്യർക്കു പാടില്ല എന്നുള്ള ചട്ടം നിറുത്തണ്ടേ യോഗപ്പെണ്ണ് നിങ്ങൾ ശിഷ്ടന്മാരല്ലയോ ജ്ഞാനപ്പെണ്ണ് നിങ്ങൾ ശിഷ്ടന്മാരല്ലയോ ജ്ഞാനപ്പെണ്ണ് മാടിനെ കണ്ടാൽ അരികിലേക്ക് മാടി വിളിച്ചു നമസ്കരിക്കും ഓടിക്കും മനുജാതിനികരത്തെ പാർശ്വത്തിൽ കൂടിപ്പോയാലപ്പോൾ യോഗപ്പെണ്ണെ ഏതൊരേടിൽ കണ്ടി ചട്ടം ജ്ഞാനപ്പെണ്ണെ ഏതൊരേടിൽ കണ്ടി ചട്ടം ജ്ഞാനപ്പെണ്ണെ നാൽക്കാലികളിലും താഴെയെന്നോ ഇക്കാണും മാനുഷ സോദരന്മാർ ഇക്കാല തിരുപതാം നൂറ്റാണ്ടിലുമീതു നീക്കാറായില്ലല്ലോ യോഗപ്പെണ്ണെ എന്തൊരാൾക്കാരാണു നിങ്ങൾ ജ്ഞാനപ്പെണ്ണെ എന്തൊരാൾക്കാരാണു നിങ്ങൾ ജ്ഞാനപ്പെണ്ണെ തീണ്ടലായിടുന്നോരജ്ഞാനം കൊണ്ടു ഭവിച്ചിടുമാപത്തുകൾ ഉണ്ടോ പറഞ്ഞാലൊടുങ്ങുന്നു മൂന്നു നാലുണ്ടു ദൃഷ്ടാന്തങ്ങൾ യോഗപ്പെണ്ണെ അതു കണ്ടവരുണ്ടു പോൽ ജ്ഞാനപ്പെണ്ണെ പണ്ടൊരു ജേകവർ പാതിരാവിൽ കുണ്ടുവഴിയെ നടന്നിടുമ്പോൾ പണ്ടാര പ്രേതത്തെ താങ്ങി നാലഞ്ചു പേർ മണ്ടി വരുന്നല്ലോ യോഗപ്പെണ്ണെ അതു കണ്ടാൽ കഥ തീരും ജ്ഞാനപ്പെണ്ണെ അതു കണ്ടാൽ കഥ തീരും ജ്ഞാനപ്പെണ്ണെ സാഹസം ചൊല്ലി മൃതശരീര വാഹക ലോകമണഞ്ഞിടുമ്പോൾ മോഹന്ധനായി തീയൻ മുന്നോട്ടു പാഞ്ഞപ്പോൾ ഹാഹാരവം കേട്ടു യോഗപ്പെണ്ണെ കേട്ടാൽ മോഹാലസ്യപ്പെടും ജ്ഞാനപ്പെണ്ണെ കേട്ടാൽ മോഹാലസ്യപ്പെടും ജ്ഞാനപ്പെണ്ണെ കാര്യക്കാരാണെന്നറിഞ്ഞു തീയൻ കാര്യങ്ങളൊക്കെയും ബോധിപ്പിച്ചു ധൈര്യം നടിക്കാതെ മാറിപ്പോടായെന്നു കാര്യക്കാരും ചൊല്ലി യോഗപ്പെണ്ണെ ശേഷം കാര്യം കഥിക്കണോ ജ്ഞാനപ്പെണ്ണെ ശേഷം കാര്യം കഥിക്കണോ ജ്ഞാനപ്പെണ്ണെ കൂരിരുട്ടും കുണ്ടട വഴിയും കാര്യക്കാരും പണ്ടാരവും പാരമടുത്തപ്പോൾ മധ്യസ്ഥിതൻ തീയൻ പാരതിൽ മോഹിച്ചു യോഗപ്പെണ്ണെ ചത്തു നേരം വെളുത്തപ്പോൾ ജ്ഞാനപ്പെണ്ണെ കൊമ്പൻ മതിക്കുന്നൊരു തലയ്ക്കൽ നമ്പൂരിയുണ്ടു മറുതലയ്ക്കൽ
അമ്പോടതു നേരം മധ്യസ്ഥി തന്തിയൻ കൊമ്പനെ കുപ്പുന്നു യോഗപ്പെണ്ണേ എന്തു കമ്പമാണ് അജ്ഞാനം ജ്ഞാനപ്പെണ്ണേ ചോണീസുരനുമൊരു നായരും തോണിയിലേറിത്തുഴയുന്നേരം വീണോരു കാറ്റും മഴയുമുടൻ വള്ളം താണു സലിലത്തിൽ യോഗപ്പെണ്ണെ രണ്ടും കേണു തുടങ്ങിനാർ ജ്ഞാനപ്പെണ്ണെ രണ്ടും കേണു തുടങ്ങിനാർ ജ്ഞാനപ്പെണ്ണെ വെള്ളമണലിൽ പതിഞ്ഞിരുന്നു വെള്ളം കൂടിയായി രണ്ടുപേരും പള്ള നിറഞ്ഞപ്പോൾ നമ്പൂരി കൈക്കൊണ്ടു വെള്ളത്തിൽ ചുറ്റിച്ചു യോഗപ്പെണ്ണെ അതിനുള്ളർത്ഥം കേൾക്കണ്ടേ ഞാനപ്പെണ്ണെ അതിനുള്ളർത്ഥം കേൾക്കണ്ടേ ഞാനപ്പെണ്ണെ വിലക്കി കൈ ചുറ്റിച്ചതിൻ്റെ അർത്ഥം കലക്കി കൂടിക്കുവാനാണു പോലും നിലയില്ലാത്തപ്പോഴും ജാതി ഭേദം ചൊല്ലി കലഹിച്ചു പോയല്ലോ യോഗപ്പെണ്ണെ എന്തു വിലയില്ലാത്ത ആചാരം ഞാനപ്പെണ്ണെ മന്നവന്മാർ ധരാദേവന്മാരും പിന്നെ ശൂദ്രാദിചരണജർക്കും തന്നെയല്ലിക്കുറ്റം സങ്കരജാതിക്കുമൊന്നോടൊന്നുണ്ടല്ലോ യോഗപ്പെണ്ണെ അതും നിന്നു കേട്ടിടുക ഞാനപ്പെണ്ണെ തീയൻ കണക്കനെ കണ്ടെന്നാൽ കയ്യോടെയാട്ടിയകറ്റുന്നു അയ്യാ തടുക്കുവന്നായരില്ല തൻ്റെ കയ്യിലുമുണ്ടിതു യോഗപ്പെണ്ണ് അപ്പോൾ വയ്യാ തടുക്കുവന്നപ്പെണ്ണെ കണക്കൻ പുലയനെ കണ്ടെന്നാൽ കണക്കിൽ പുലമ്പിയകറ്റുന്നു പിണക്കം വേണ്ടെന്നൊരു തീയനുരയ്ക്കാമോ വണങ്ങണ്ടേ കണക്കന്മാർ യോഗപ്പെണ്ണെ എന്തു ഗുണം കെട്ടനാചാരം ഞാനപ്പെണ്ണെ എന്തു ഗുണം കെട്ടനാചാരം ഞാനപ്പെണ്ണെ പുലയൻ പറയനുമുള്ളാടനും തലതല്ലി മരിക്കുന്നു തീണ്ടൽ മൂലം ഫലമെന്താണിതുകൊണ്ടു ഹിന്ദുവംശം കെട്ടു ബലമില്ലാതാകുന്നു യോഗപ്പെണ്ണെ തീണ്ടൽ നിലച്ചാലേ ഗുണമുള്ളു ഞാനപ്പെണ്ണെ തീണ്ടൽ നിലച്ചാലേ ഗുണമുള്ളു ഞാനപ്പെണ്ണെ തീണ്ടൽ നിലച്ചാലേ ഗുണമുള്ളു ഞാനപ്പെണ്ണെ നാട്ടിൻ ഗുണത്തിന്നു നമ്പൂരിമാ വിട്ടുകളയണം തിണ്ടിച്ചട്ടം കേട്ടവർ കേട്ടവർ പിന്നെ ഈ ആചാരം തോട്ടിലെറിഞ്ഞിടും യോഗപ്പെണ്ണെ ഗുണം കിട്ടുമെന്നാലുടൻ ഞാനപ്പെണ്ണെ ഗുണം കിട്ടുമെന്നാലുടൻ ഞാനപ്പെണ്ണെ മലയാള രാജ്യത്തു നമ്പൂരിമാർ തലയാളികളല്ലേ ക്ഷത്രിയരും സ്ഥലകാലം നോക്കിയിട്ട് തീണ്ടൽ കുറയ്ക്കാൻ ഞാൻ നിലതെറ്റാതിരിക്കുമോ യോഗപ്പെണ്ണെ ഹിന്ദുകുലമൊക്കെ മുടിഞ്ഞിടും ഞാനപ്പെണ്ണെ അന്ത്യജനായ പറയൻ പോലും വെന്തീഞ്ഞയിട്ടു വരുന്ന നേരം എന്റെ വിലക്കാത്തു വെന്തീഞ്ഞ മാഹാത്മ്യം ചിന്തിച്ചിട്ടാകയോ യോഗപ്പെണ്ണെ എന്തൊരന്ധവിശ്വാസങ്ങൾ ഞാനപ്പെണ്ണെ
എന്തൊരന്ധവിശ്വാസങ്ങൾ ഞാന പെണ്ണെ വാരണാസി കണ്ട വാലനെയും ചാരേ നടന്നാൽ അടിച്ചോടിക്കും നേരെ വരപ്പുഴപ്പള്ളിയിൽ പോയോനെ ആരും തടുക്കില്ല യോഗപ്പെണ്ണെ ഏതിൽ ചേരുമീ ന്യായങ്ങൾ ഞാനപ്പെണ്ണെ ഏതിൽ ചേരുമീ ന്യായങ്ങൾ ഞാനപ്പെണ്ണെ രാമായണങ്ങൾ പഠിച്ച തീയൻ രാമനാക്കും വഴി മാറിയിടണം തോമനായാലവൻ വഴി മാറിച്ചാകേണ്ടാകേമനായിപ്പോയി യോഗപ്പെണ്ണെ നോക്കറോ മാഹാത്മ്യങ്ങൾ ഞാനപ്പെണ്ണെ നോക്കറോ മാഹാത്മ്യങ്ങൾ ഞാനപ്പെണ്ണെ അയരെന്നുള്ള പേരും പറയൻ തീയരെ പേടിച്ചു പണ്ടൊരിക്കൽ മയ്യയിൽ പോയി തിരിച്ചു വന്നേരമയ്യാവും അപ്പിള യോഗപ്പെണ്ണെ തെല്ലും വയ്യ ചിരിക്കുവാൻ ഞാനപ്പെണ്ണെ തെല്ലും വയ്യ ചിരിക്കുവാൻ ഞാനപ്പെണ്ണെ വാക്കൈ പൊത്തിക്കൊണ്ടു തമ്പ്രാക്കളെ കാക്കണേ എന്നു പറയുന്നവർ വെക്കം വരപ്പുഴച്ചെന്നു വരുന്നേരം നിക്കക്കള്ളി കിട്ടി യോഗപ്പെണ്ണെ അപ്പോളൊക്കെ മേനോക്കച്ചൻ ഞാനപ്പെണ്ണെ അപ്പോളൊക്കെ മേനോക്കച്ചൻ ഞാനപ്പെണ്ണെ അന്തണന്മാർ നിജഭക്തരാകും ഹിന്ദുജനങ്ങളെ ആട്ടിയൊട്ടി വെന്തിഞ്ഞ ചാർത്തിച്ചു ചാരേ വിളിക്കുന്നതെന്തൊരു സാഹസം യോഗപ്പെണ്ണെ ഉള്ളുവെന്തു പോകുന്നല്ലോ ഞാനപ്പെണ്ണെ ഉത്തമ ഹിന്ദു മതമതിലെ ഉത്തമംഗങ്ങളെന്നോതുന്നവ ചിത്രവർണ്ണങ്ങളായിടും അപരാംഗവർത്തി ലോകങ്ങളെ യോഗപ്പെണ്ണെ തെല്ലു ശത്രുക്കളാക്കാമോ ഞാനപ്പെണ്ണെ തെല്ലു ശത്രുക്കളാക്കാമോ ഞാനപ്പെണ്ണെ ഉത്തമാംഗം കൊണ്ടപരാംഗം കൊത്തിച്ചളുക്കിക്കളഞ്ഞെന്നാൽ അത്തലുണ്ടാകും അക്കേകിയെ കാണുന്ന മർത്യർ ചിരിച്ചിടും യോഗപ്പെണ്ണെ ഇത് ഹൃത്തിൽ വച്ചിടുക ഞാനപ്പെണ്ണെ ആലവട്ടത്തിൽ മുടികളിലും പീലിനിരകൾ വിലസും പോലെ നാലു വർണ്ണങ്ങളും ചേർന്നു മതാന്തരെ കാലു വച്ചിടുന്നു യോഗപ്പെണ്ണെ അപ്പോൾ താലോലിക്കും ചിലർ ഞാനപ്പെണ്ണെ അപ്പോൾ താലോലിക്കും ചിലർ ഞാനപ്പെണ്ണെ ആര്യപുരാതന ഹിന്ദുമത സാരങ്ങളൊക്കെ പരിശോധിച്ചാൽ സാരമില്ല തിണ്ടൽ അജ്ഞാനമൂർത്തി എന്നാരും പറഞ്ഞിടും യോഗപ്പെണ്ണെ ചില കാരണം കേൾക്കുക ഞാനപ്പെണ്ണെ ചില കാരണം കേൾക്കുക ഞാനപ്പെണ്ണെ പണ്ടു ശ്രീരാമനും ലക്ഷ്മണനും വണ്ടണി വേണി വിദേഹ ജയം താണ്ടിയില്ലേ സറയുന്നതിയാപ്പോക്കിൽ തണ്ടുവലിച്ചതാർയോഗപ്പെണ്ണെ അന്നു തീണ്ടിക്കുളിയുണ്ടോ ഞാനപ്പെണ്ണെ ശൃംഗി വേരാധിപനാകും ഗുഹൻ തുംഗപ്രതാപനിധി അരയൻ
അങ്ങിനെയായിട്ടും ശ്രീരാമസ്വാമി ആലിംഗനം ചെയ്തില്ലേ യോഗ പെണ്ണെ എന്തു മംഗളമക്കാലം ജ്ഞാന പെണ്ണെ പട്ടാഭിഷേക സമയത്തിലും കൂട്ടത്തിലാ ഗുഹൻ വന്നിരുന്നു പട്ടന്മാരെന്നല്ല നമ്പൂതിരിമാരും ആട്ടിക്കളഞ്ഞില്ല യോഗ പെണ്ണെ ഒക്കെ തൊട്ടു തിന്നും പോയി ജ്ഞാന പെണ്ണെ ഒക്കെ തൊട്ടു തിന്നും പോയി ജ്ഞാന പെണ്ണെ മുക്കണ്ണദേവൻ മധുരയിങ്കൾ മിക്കതും ലീലയായി വാണകാലം മുക്കുവത്തിക്കു പുടവ മുറിച്ചിട്ടു മാർക്കത്തിലാക്കിയോ യോഗ പെണ്ണെ ജാതി നീക്കി നിറുത്തിയോ ജ്ഞാന പെണ്ണെ ജാതി നീക്കി നിറുത്തിയോ ജ്ഞാന പെണ്ണെ കാളിയരയത്തി പെറ്റതല്ലേ കേളിയേറും വ്യാസമാമുനിയെ നാളികനെത്രയേ ശന്തനു രാജാവും കേളി കഴിച്ചില്ലേ യോഗ പെണ്ണെ അത്ര കോളാക്കിയോ തീണ്ടൽ ജ്ഞാന പെണ്ണെ അത്ര കോളാക്കിയോ തീണ്ടൽ ജ്ഞാന പെണ്ണെ ആ വധുമാണിക്യം കാളിയമ്മ ശ്രീവസുരാജസുത എന്നാലും ധീവരന്മാരുടെ ചോറു തിന്നല്ലയോ യൗവനമായതു യോഗ പെണ്ണെ എത്ര ചൊവ്വുള്ള നാളതു ജ്ഞാന പെണ്ണെ എത്ര ചൊവ്വുള്ള നാളതു ജ്ഞാന പെണ്ണെ കുറത്തിയെ വെട്ടില്ലേ സുബ്രഹ്മണ്യൻ കുറവെന്താണതുകൊണ്ടു ചൊല്ലിടുവിൻ നിറഞ്ഞ പരാശക്തി തന്നംശഭൂതങ്ങൾ കുറവനും വിപ്രനും യോഗ പെണ്ണെ ആർക്കും കുറവില്ലെന്നറിയണം ജ്ഞാന പെണ്ണെ ആർക്കും കുറവില്ലെന്നറിയണം ജ്ഞാന പെണ്ണെ ഒട്ടുപേരുണ്ടല്ലോ പഞ്ചഭൂത കെട്ടിടമൊക്കെ അശുദ്ധമാക്കാൻ തൊട്ടുകൂടാ മഹാപാപികളാണവർ അട്ടിയകറ്റുക യോഗ പെണ്ണെ ഗുണം കിട്ടുമെന്നാലുടൻ ജ്ഞാന പെണ്ണെ കാമപ്പറയൻ കരിമ്പറയൻ ക്ഷേമത്തരുവിൻ നിടിവാളും ആ മഹാപാപിയെ ഓടിച്ചകറ്റുന്നോ ഈ മഹിവാനവർ യോഗ പെണ്ണെ പിന്നെ ആമയമില്ലല്ലോ ജ്ഞാന പെണ്ണെ പിന്നെ ആമയമില്ലല്ലോ ജ്ഞാന പെണ്ണെ ക്രോധപ്പറയൻ കൊടുമ്പറയൻ ബോധവിളക്കിൻ കൊടുങ്കാറ്റ് മേധാവികൾ ആ ശ്വപജനെ വേഗത്തിൽ രോധിച്ചു നിർത്തണം യോഗ പെണ്ണെ എന്നാൽ ബാധകമില്ലല്ലോ ജ്ഞാന പെണ്ണെ എന്നാൽ ബാധകമില്ലല്ലോ ജ്ഞാന പെണ്ണെ ഓടിക്ക ലോഭപ്പറയനെയും ചാടിക്കതോടും തുറകളിലും േടിക്കൊള്ളീശ്വരപാദങ്ങളെപ്പോഴും കൂടിക്കൊള്ളാനന്ദം യോഗ പെണ്ണെ മന്ദം വാ
കണ്ടുകൂടാമപ്പോൾ ആനന്ദ വീടിൻ്റെ കണ്ടും താഴും പൂട്ടും യോഗപ്പെണ്ണെ സുഖമുണ്ടിതിൽ പാർക്കുവാൻ ഞാനപ്പെണ്ണെ സുഖമുണ്ടിതിൽ പാർക്കുവാൻ ഞാനപ്പെണ്ണെ കണ്ണിലസൂയാസുരനെ കണ്ടാൽ തൊണ്ണൂറടിയാട്ടിയോടിക്കണം ഖണ്ഡിച്ചവനെ അകറ്റുമ്പോൾ ഉള്ളിലെ കണ്ണു തെളിഞ്ഞിടും യോഗപ്പെണ്ണെ മഹിവിണ്ണവന്മാരവർ ഞാനപ്പെണ്ണെ മഹിവിണ്ണവന്മാരവർ ഞാനപ്പെണ്ണെ മാത്സര്യമെന്ന പറയനെയും ഉത്സ്രജിച്ചാലേ ഭവികമുള്ളൂ വത്സലത്വം സഹജീവികളിൽ ചേർക്കു ഭർസിക്കരുതല്ലോ യോഗപ്പെണ്ണെ എന്തൊരുത്സവമാണെന്നാൽ ഞാനപ്പെണ്ണെ എന്തൊരുത്സവമാണെന്നാൽ ഞാനപ്പെണ്ണെ മുമ്പിൽ ചരിക്കും വിചാരശിഷ്യൻ ദമ്പത്തിനെ അട്ടിപ്പായിക്കട്ടെ തമ്പുരാൻ ശാംഭവദീപവും സൂക്ഷിച്ചു സ്തംഭം പോൽ വാഴുക യോഗപ്പെണ്ണെ അപ്പോൾ കുമ്പിടുമെല്ലാരും ഞാനപ്പെണ്ണെ പാർത്ഥിവന്മാർക്കും ധരാസുരർക്കും സ്വാർത്ഥപരത്വം മുഴുക്കുകയാൽ പാർത്തലമൊക്കെ പരാധീനമായെന്നു പാർത്താലറിഞ്ഞിടാം യോഗപ്പെണ്ണെ ഓർത്തിട്ടാർത്തി മുഴുക്കുന്നു ഞാനപ്പെണ്ണെ ഈ ഇന്ത്യ രാജ്യമടച്ചു മുന്നം സ്ഥായിയോടെ ഹിന്ദു ഭൂപർ കാത്തു ആയധികാരങ്ങൾ ജാതിഭേദം മൂലം മായുകയും ചെയ്തു യോഗപ്പെണ്ണെ എത്ര പേയാണീ അജ്ഞാനം ഞാനപ്പെണ്ണെ എത്ര പേയാണീ അജ്ഞാനം ഞാനപ്പെണ്ണെ പൂവരൻ നമ്പൂരി നായന്മാരും ഭീവരൻ തീയന്മാരാശാരികൾ ഈ വിധമേറെ വകുപ്പുകളായപ്പോൾ ഭാവഭേദം മൂത്തു യോഗപ്പെണ്ണെ വേഗം ദൈവകോപം വന്നു ഞാനപ്പെണ്ണെ വേഗം ദൈവകോപം വന്നു ഞാനപ്പെണ്ണെ ജാതിഭേദത്താൽ അനൈക മധ്യ പാതിരാക്കൂരിൽ മലയാളം പാതിയിലേറെ മറഞ്ഞു വരുന്നെന്ന ഖ്യാതിയും വർദ്ധിച്ചു യോഗപ്പെണ്ണെ അതു ഭീതിക്കേടയാക്കി ഞാനപ്പെണ്ണെ ഹിന്ദു ലോകങ്ങൾ കുതമ്മിൽ തമ്മിൽ ആന്തര സ്നേഹമില്ലെന്ന വൃത്തം ഹന്ത ധരിച്ചു പല വഴിക്കും പരിപന്ധികൾ വന്നെത്തി യോഗപ്പെണ്ണെ കൂടെ ലന്തയും വന്നല്ലോ ഞാനപ്പെണ്ണെ കൂടെ ലന്തയും വന്നല്ലോ ഞാനപ്പെണ്ണെ അപ്പ പല പല ജാതികളായി കേൾപ്പോരും കേളിയും തീർന്ന മൂലം ഇപ്പാരടക്കുവാൻ നാനാദിക്കിൽ നിന്നും മാപ്പിളമാർ വന്നു യോഗപ്പെണ്ണെ കൂടെ ടിപ്പുവും വന്നല്ലോ ഞാനപ്പെണ്ണെ കൂടെ ടിപ്പുവും വന്നല്ലോ ഞാനപ്പെണ്ണെ അക്കാലം ഹിന്ദുക്കൾ തീണ്ടലിൻ്റെ തൃക്കാലും നമ്പിയിരിക്കുകയാൽ തോക്കായുധമാക്കി നാടടക്കാൻ
ചില കൊക്കായികൾ വന്നു യോഗപ്പെണ്ണെ വേഗം മക്കാളെയുമെത്തി ഞാനപ്പെണ്ണെ വേഗം മക്കാളെയുമെത്തി ഞാനപ്പെണ്ണെ പട്ടാണിമാർക്കും പറങ്കികൾക്കും കിട്ടാതെ ഈ രാജ്യമെങ്കോയ് മകൾ ബ്രിട്ടീഷിനാക്കിക്കൊടുത്ത ദൈവം കൃപാവൃഷ്ടിപ്രദൻ തന്നെ യോഗപ്പെണ്ണെ ഇപ്പോൾ തുഷ്ടന്മാരായി നാം ജ്ഞാനപ്പെണ്ണെ ഇപ്പോൾ തുഷ്ടന്മാരായി നാം ജ്ഞാനപ്പെണ്ണെ ഹിന്ദുമതത്തെ ഇനിയെങ്കിലും അന്തരമെന്നെ പരിപാലിക്കാൻ അന്തണന്മാരും നൃപന്മാരും കൂടിയാൽ ചിന്ത പോൽ സാധിക്കും യോഗപ്പെണ്ണെ അപ്പോൾ ബന്ധുക്കളായൊക്കെ ഞാനപ്പെണ്ണെ മിക്ക വൈദികരും ഭൂപാലരും തൽക്കഴൽ കൂപ്പൂമിതരന്മാരും ഒക്കെ ഹിന്ദുക്കളിൽ പ്രാമാണ്യമുള്ളവർ പൊക്കണമേകത്ര യോഗപ്പെണ്ണെ എന്നിട്ടോർക്കണം കാര്യങ്ങൾ ഞാനപ്പെണ്ണെ തീണ്ടിക്കുളിയിനി വേണ്ടെന്നും തീണ്ടാട്ടരുതിനി മേലിലെന്നും ഉണ്ടാക്കണം ചട്ടം അന്നേരം ആശ്വാസമുണ്ടാകുമുണ്ടാകും യോഗപ്പെണ്ണെ മതം കൊണ്ടാടി വർദ്ധിക്കും ഞാനപ്പെണ്ണെ മതം കൊണ്ടാടി വർദ്ധിക്കും ഞാനപ്പെണ്ണെ കൂട്ടത്തിൽ നിന്നു വിലക്കി നിർത്തൽ ഭ്രഷ്ടുകളും പ്രായച്ചിത്തങ്ങളും ഒട്ടുകുറയ്ക്കണമെന്നും സമീചീന ചട്ടമുണ്ടാക്കണം യോഗപ്പെണ്ണെ മതം പെട്ടെന്നുയർന്നിടും ഞാനപ്പെണ്ണെ മതം പെട്ടെന്നുയർന്നിടും ഞാനപ്പെണ്ണെ വൈദികർ തൊട്ട മഹാശയന്മാർ വാദം കളഞ്ഞിതുപോലെ ചെയ്താൽ ഖേദങ്ങളെല്ലാം അകലുമന്നേ മംഗളോദയമുണ്ടാവൂ യോഗപ്പെണ്ണെ യോഗക്ഷേമവും വർദ്ധിക്കും ഞാനപ്പെണ്ണെ തീണ്ടലാകും ദശകന്ധരൻ്റെ കണ്ഠം മുറിക്കും കരുണാകരൻ ഇണ്ടലഞ്ഞേ മാടരാജാധിരാജനാം രണ്ടാം രഘുവരൻ യോഗപ്പെണ്ണെ വാഴ വേണ്ടുവോളം കാലം ഞാനപ്പെണ്ണെ പത്തിരുമേനിയത്തിൻ്റെ ചട്ടം എത്ര കുറയ്ക്കുന്ന അനുദിവസം ഉത്തമ ദൃഷ്ടാന്തമൊന്നു രണ്ടല്ലോ പത്തു നൂറായിരം യോഗപ്പെണ്ണെ സത്യവേത്താവി തമ്പുരാൻ ഞാനപ്പെണ്ണെ ജാതിയിലീഴവനെന്നാലും നീതിയും വിദ്യയുമുള്ളാളിനെ ഭൂതി അരുളുന്നു ജഡ്ജിയായി വയ്ക്കുന്നു ഖ്യാതി കൂട്ടിയിടുന്നു യോഗപ്പെണ്ണെ എത്ര നീതിമാനിദ്ദേഹം ഞാനപ്പെണ്ണെ എത്ര നീതിമാനിദ്ദേഹം ഞാനപ്പെണ്ണെ ശീലഗുണവും പഠിപ്പുമുള്ള വാലനും തച്ചനും പാണന്മാർക്കും ജോലി കൽപ്പിക്കുന്നു തൃക്കൺ പതിക്കുന്നു പാലിക്കുന്നു നിത്യം യോഗപ്പെണ്ണെ സത്യലോലുപനി നൃപഞ്ഞാനപ്പെണ്ണെ സത്യലോലുപനി നൃപഞ്ഞാനപ്പെണ്ണെ പുണർദം തിരുനാൾ അവതരിച്ച
ഗുണഗണ സങ്കേതമിയേ നൃപതി അണയും അജ്ഞാനങ്ങൾ നീക്കി ഈ രാജ്യത്തെ ഘൃണയാ ഭരിക്കട്ടെ യോഗ പെണ്ണെ നല്ലൊരുണർവാകട്ടെ നാട്ടിൽ ഞാന പെണ്ണെ നല്ലൊരുണർവാകട്ടെ നാട്ടിൽ ഞാന പെണ്ണെ വാഴട്ടെ വാഴട്ടെ മാടഭൂപൻ വാഴട്ടെ വാഴട്ടെ രാമവർമ്മൻ വാഴട്ടെ വാഴട്ടെ ജി സി ഐ ഭൂപൻ വാഴട്ടെ വാഴട്ടെ യോഗ പെണ്ണെ തീണ്ടൽ താഴട്ടെ താഴട്ടെ ഞാന പെണ്ണെ പഞ്ചി വസുധാവലാഗന്ധന്റെ കിഞ്ചന കാരുണ്യമുണ്ടാകുമ്പോൾ പഞ്ചത്വം ചേരുമിത്തിൻ്റെ കുളിച്ചട്ടം നെഞ്ചകം ശുദ്ധമാം യോഗ പെണ്ണെ ലോകവഞ്ചനയല്ലിതു ഞാന പെണ്ണെ ലോകവഞ്ചനയല്ലിതു ഞാന പെണ്ണെ വാഴുക വാഴുക വഞ്ചി ഭൂപൻ വാഴുക വാഴുക മൂലർഷജൻ വാഴുക വാഴുക ധർമ്മക്ഷമാവരൻ വാഴുക വാഴുക യോഗ പെണ്ണെ തീണ്ടൽ താഴുക താഴുക ഞാന പെണ്ണെ തീണ്ടൽ താഴുക താഴുക ഞാന പെണ്ണെ മർമ്മം പിളർക്കുന്ന ഹാഹാരവം ഓർമ്മയുള്ള ആളുകൾ നിർത്തി എന്നാൽ നർമ്മമല്ലല്ലോ തിരുവിതാം കൂറന്നു ധർമ്മച്ചിരിയാകും യോഗ പെണ്ണെ വേഗം ശർമ്മവും വർദ്ധിക്കും ഞാന പെണ്ണെ ശക്തി പോരെങ്കിലും ഹിന്ദുമത ശക്തി മുഴുക്കുക കൊണ്ടിവണ്ണം യുക്തി പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ തീർത്തുമുക്തിയരുളുക യോഗ പെണ്ണെ പരാശക്തി തുണയ്ക്കുക ഞാന പെണ്ണെ പരാശക്തി തുണയ്ക്കുക ഞാന പെണ്ണെ